നമസ്കാരം, 5G ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി വരുന്നത് IBPSലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പ്രൊഫഷണൽ സെക്ഷനിലേക്കാണ് നിരവധി ക്ലർക്ക് വേക്കൻസിയിലേക്ക് അവസരങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. 3000 പുറത്ത് തന്നെ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വേക്കൻസി ആയിട്ട് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ അടുത്തുള്ള ബെല്ലേക്ക് നിലവിലിട്ടാൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ക്ലർക്ക് വേക്കൻസിയിലേക്ക് തന്നെ വിളിച്ചിട്ടുള്ളത്. വേക്കൻസി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 2023-24 ഈ വേക്കൻസികൾ വന്നിട്ടുള്ളത്. എൻ്റെ ഇപ്പോൾ വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.ibps.in എന്നാണ് വെബ്സൈറ്റ്. എൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് പ്രിലിമിനറി എക്സാമിലൂടെയും മെയിൻ എക്സാമിലൂടെയും ആയിരിക്കും വരുന്നത്. അപ്പോൾ എൻ്റെ എക്സാമൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത് ഒക്ടോബർ 2022 ആവും. ഒരുപാട് വേക്കൻസിയാണ് ഉള്ളത്. ബാങ്ക് ഓഫ് ബറോഡ, കാനറ ബാങ്ക്, ഇന്ത്യൻ ഓവർസീർ ബാങ്ക്, UCO ബാങ്ക്, ബാങ്ക് ഓഫ് ഇന്ത്യ, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, പഞ്ചാബ് നാഷണൽ ബാങ്ക്, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ, ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര, ഇന്ത്യൻ ബാങ്ക്, പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് എന്നിവിടങ്ങളിലേക്കാണ് അവസരങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് 1/7/2022, ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന ഡേറ്റ് 21/7/2022. ഇപ്പോൾ ഒരു കാൾ ലെറ്റേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ളത് ആഗസ്റ്റിലാവും. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് വരുന്നത് ഓഗസ്റ്റിലാവും. ഓൺലൈൻ എക്സാമിനേഷൻ പ്രിലിമിനറി വരുന്നത് സെപ്റ്റംബർ 2022. അപ്പോൾ അതുപോലെ റിസൾട്ടൊക്കെ ഇടുന്നത് സെപ്റ്റംബർ 2022 ആയിരുന്നു റിസൾട്ടും വരുന്നത്. അപ്പോൾ മെയിൻ എക്സാം വരിക ഓഗസ്റ്റ് 2022. അതുപോലെ അലോട്ട്മെൻറ്റൊക്കെ വരുന്നത് 2023. 2023 ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു എലിജിബിലിറ്റി കാറ്റഗറി വരുന്നത് TRP ക്ലർക്ക് 12 LPG കാറ്റഗറി വരുന്നത് ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നാഷണാലിറ്റി, നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആയുള്ളവർക്ക് അപ്ലൈ ആവുന്നതാണ്. ഇപ്പോൾ ഏജ് ലിമിറ്റ് വരിക 20 മുതൽ 28 വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിനൊക്കെ 5 എക്സ്പീരിയൻസ് വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതർ ബാക്ക്വേർഡ് കാസ്റ്റിന് 3 പിന്നെ ബാക്കി ഡിസേബിൾ ആയിട്ടുള്ള കാറ്റഗറിക്കൊക്കെ 10 ഏജ് ലെവലായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ എഡ്യൂക്കേഷൻ്റെ ക്വാളിഫിക്കേഷനായി അവർ പറഞ്ഞിട്ടുള്ളത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ മോഡും മാർക്കും ടൈമൊക്കെ അവരിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും ഒരു എക്സാം നടത്തുക. അതുപോലെ മെയിൻ എക്സാമിനേഷൻ്റെതും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഡേറ്റ് 1/7/2022 മുതൽ 21/7/2022 വരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്കാൻഡ് കോപ്പീസ് വയ്ക്കേണ്ട ആവശ്യമുണ്ട്. ഓൺലൈൻ വഴിയാണ് അപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത്. ഫോട്ടോഗ്രാഫ് വയ്ക്കണം. അത് 4.5 തൊട്ട് 3.5 ആയിരിക്കണം. സിഗ്നേച്ചർ കൊടുക്കണം. അതുപോലെ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ വേണം. അതുപോലെ സിഗ്നേച്ചർ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ പാടില്ല, സ്മോൾ ലെറ്റർ എഴുതണം. പിന്നെ ഡിക്ലറേഷൻ വയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതുണ്ട്. SC/ST കാറ്റഗറിക്കൊക്കെ 175 ബാക്കിയുള്ളവർക്ക് 850 ആയിരിക്കും ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. അപ്പോൾ അപ്ലൈ ഓൺലൈൻ വഴി ആദ്യം നിങ്ങൾ ഫില്ല് ചെയ്യാൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ഫോർ ന്യൂ രജിസ്ട്രേഷൻ എന്നുണ്ട്. അതിനകത്ത് കയറി അതിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. അടുത്ത ഘട്ടത്തേക്ക് നിങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ളതായിരിക്കും. അപ്പോൾ ഏറ്റവും അവസാനമായിരിക്കും പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞ ശേഷം പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഓരോ സ്റ്റേറ്റിലെയും വേക്കൻസിയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡമാൻ നിക്കോബാറിലെ 4, അതുപോലെ ആന്ധ്രാപ്രദേശിൽ ടോട്ടൽ 290 വേക്കൻസി വരുന്നുണ്ട്. അരുണാചൽ പ്രദേശിൽ ടോട്ടൽ 20 വേക്കൻസി വരുന്നുണ്ട്. അതുപോലെ ആസാമിൽ ടോട്ടൽ 157 വേക്കൻസി വരുന്നുണ്ട്. ബീഹാറിൽ 251 വേക്കൻസി. അതുപോലെ ഛത്തീസ്ഗഡിൽ 12 വേക്കൻസി. 104 വേക്കൻസി. ഡാർഡയിൽ 1 വേക്കൻസിയാണ് ഉള്ളത്. ഡൽഹിയിൽ 295 വേക്കൻസി. ഗോവയിൽ 71 വേക്കൻസി. അതുപോലെ ഗുജറാത്തിൽ 304 വേക്കൻസി. ഹരിയാനയിൽ 138 വേക്കൻസി. ഹിമാചൽ പ്രദേശിൽ 91 വേക്കൻസി. ജമ്മു ആൻഡ് കാശ്മീരിൽ വരുന്ന വേക്കൻസി 35. ജാർഖണ്ഡിൽ 69 വേക്കൻസി വരുന്നുണ്ട്. കർണാടകയിൽ വരുന്നുണ്ട് വേക്കൻസി 358. കേരളയിൽ വരുന്നുണ്ട് 70 വേക്കൻസി വരുന്നുണ്ട്. ഓരോ ബാങ്കിലേയും ചേർത്ത് എല്ലാ ബാങ്കിലും ചേർത്താണ് 70 വേക്കൻസി വരുന്നത്. അത് ലഡാക്കിൽ വരുന്നുണ്ട് വേക്കൻസി. അതുപോലെ ലക്ഷദ്വീപിൽ വരുന്നുണ്ട് 5 വേക്കൻസി. മധ്യപ്രദേശിൽ വരുന്നുണ്ട് 390 വേക്കൻസി. മഹാരാഷ്ട്രയിൽ 775 വേക്കൻസി. മണിപ്പൂരിൽ 4 വേക്കൻസി. അതുപോലെ മേഘാലയയിൽ 6 വേക്കൻസി. മിസോറാമിൽ 4 വേക്കൻസി.
നാഗാലാൻഡിൽ 4 വേക്കൻസി, ഒഡീഷയിൽ 160 വേക്കൻസി, പുതുച്ചേരിയിൽ 2 വേക്കൻസി, പഞ്ചാബിൽ 407 വേക്കൻസി, രാജസ്ഥാനിൽ 189 വേക്കൻസി, സിക്കിമിൽ 11 വേക്കൻസി, തമിഴ്നാട് വരുന്നത് 288 വേക്കൻസിയാണ്, തെലങ്കാനയിൽ വരുന്നത് 99, ത്രിപുരയിൽ 17, ഉത്തർപ്രദേശിൽ 1089 വേക്കൻസി വരുന്നുണ്ട്, ഉത്തരാഖണ്ഡിൽ 19 വേക്കൻസി, വെസ്റ്റ് ബംഗാളിൽ 528 വേക്കൻസി എന്നിങ്ങനെയാണ് ഒഴിവുകളുടെ രീതി വരുന്നത്. എല്ലാ സ്റ്റേറ്റിലും വേക്കൻസികൾ വരുന്നുണ്ട്. ഇപ്പോൾ പ്രിലിമിനറി എക്സാമിൻ്റെ സെൻറ്ററൊക്കെ ഇതിൽ ഡീറ്റെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്റ്റേറ്റിലും കൊടുത്തിട്ടുണ്ട്. കേരളയിൽ വരുന്ന ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാവുന്നതാണ്. കൊച്ചിയും തിരുവനന്തപുരമായിരിക്കും മെയിൻ സെൻറ്ററായി വരിക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മിക്ക ബാങ്കിലും അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പുതിയ അവസരങ്ങളുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ വിലയേറിയ നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് രീതിയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.